എല്ലാവർക്കും മോളീസ് കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കൻ ബിരിയാണി. അപ്പോൾ അതിന് ഞാൻ ആദ്യമായിട്ട് ഇവിടെ ചിക്കൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇത് 1 കിലോ ചിക്കൻ ഉണ്ട്. ഇത് ഞാൻ ഒത്തിരി വലിയ കഷ്ണങ്ങളായിട്ടല്ല മുറിച്ചിരിക്കുന്നത്, ഒരു മീഡിയം സൈസിലാണ്. അത് ഓരോരുത്തരുടെ ഇഷ്ടം. ചിലർ അത് വലിയ കഷ്ണങ്ങളായിട്ട് ഇടാനായിരിക്കും താല്പര്യം, അങ്ങനെയുള്ളവർ അങ്ങനെ ചെയ്യുക. ഞാനിത് മാഗ്നേറ്റ് ചെയ്യാൻ എന്തൊക്കെ ചേർത്തിട്ടാണെന്ന് പറയാം. 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കുറച്ച് അതായത് ഒരു 1/2 നാരങ്ങയുടെ നീര്, അല്പം ഗരം മസാല, ഉപ്പ് ആവശ്യത്തിന്. ഞാൻ കുറച്ച് ഉപ്പേ ഇപ്പോൾ ഇട്ടിട്ടുള്ളൂ, കാരണം നമുക്ക് ഈ ചിക്കൻ വെക്കുന്ന കൂട്ടത്തിൽ വീണ്ടും ഉപ്പിടേണ്ടതുണ്ട്. അതുകൊണ്ട് എന്നിട്ട് ഇതെല്ലാം കൂടെ നന്നായിട്ട് ഇറച്ചിയും കൂടെ ഇട്ടിട്ട് നല്ലതായിട്ട് മിക്സ് ചെയ്ത് ഇതൊരു അരമണിക്കൂറായി ഞാൻ മാഗ്നേറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊരു 3 കപ്പ് അരിയാണ്, ബസ്മതി റൈസ്. അപ്പോൾ ഇതിന് എന്തൊക്കെ വേണമെന്ന് നോക്കാം. ഇത് കുറച്ച് സവാള, അതായത് ഒരു വലിയ സവാളയാണ് ഞാൻ എടുത്തത്, ഒരു 1.5 സവാളയുണ്ട്. ഇത് വളരെ കനം കുറച്ച് അരിഞ്ഞ് അത് ഇങ്ങനെ ഓരോ അല്ലിയായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുന്നു. തക്കാളി വലുതൊന്ന്, നാരങ്ങാനീര്, കുറച്ച് കിസ്മിസ്, കാഷ്നട്ട്. ഇത് സവാള വേറെ നമ്മൾ ചിക്കനകത്ത് ചേർക്കാനുള്ളതാണ്. ഈ ആദ്യം പറഞ്ഞ സവാള നമുക്ക് വറുത്തിട്ട് ചേർക്കാനുള്ളതാണ്. മല്ലിയില, മസാലകൾ, മുളക് പൊടിയൊക്കെ കുറച്ച് ഉപയോഗിക്കുന്നുള്ളൂ, കാരണം മാഗ്നേറ്റ് ചെയ്ത് വെച്ച കൂട്ടത്തിൽ നമ്മൾ കുറച്ച് മുളക് ഉപയോഗിച്ചായിരുന്നു. അപ്പോൾ എരി കൂടി പോകരുത്, അതിന് വേണ്ടി ഇത് 1 ടീസ്പൂൺ മുളക് പൊടി, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടി, ഗരം മസാല ഒരു 1/4 ടീസ്പൂൺ, കുരുമുളക് 1/2 ടീസ്പൂൺ, ജിഞ്ചർ പേസ്റ്റ് 1 ടീസ്പൂൺ, ഗാർലിക് പേസ്റ്റ് 1.5 ടീസ്പൂൺ, നെയ്യ്, ഉപ്പ് ആവശ്യത്തിന്, ഓയിൽ ആവശ്യത്തിന്. വെള്ളം തിളയ്ക്കാറായിട്ടുണ്ട്. അപ്പം നമ്മൾ അതിനകത്ത് പട്ട, വളരെ കുറച്ച് പട്ട, ഗ്രാമ്പൂ, ഏലക്ക ഇത്രയും ചേർക്കുക. കുറച്ച് ഉപ്പ്, അല്പം നാരങ്ങാനീര് ഇത്രയും ചേർത്തിട്ട് വെള്ളം തിളച്ചു അരിയിടുക. അപ്പോൾ അരിയിട്ടു, ഇനി അത് വെന്ത് വരണം. അരി അവിടെ നിന്ന് വെന്തോട്ടെ. ആ സമയം നമുക്ക് ഇതെല്ലാം ഒന്ന് വറുത്ത് വെക്കണം. അപ്പോൾ അതിനാദ്യം നമ്മൾ വേറെ ഒരു പാൻ എടുത്ത് ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. അതിലോട്ട് നെയ്യ് ഒഴിക്കണം. നെയ്യ് ഒഴിച്ച് കാഷ്നട്ട് ആദ്യം, ഇത് ഓൾറെഡി ഒന്ന് വറുത്ത കാഷ്നട്ടായിരുന്നു, അതുകൊണ്ടാണ് ഈ ബ്രൗൺ കളർ കാണുന്നത്. അപ്പം നെയ്യിൽ നമ്മൾ ഒന്നുകൂടെ ചെറുതായിട്ടൊന്ന് ഇറക്കുക. അപ്പോൾ ഇതിനിടെ നമ്മൾ അരി ഒന്ന് ശ്രദ്ധിച്ചോണേ, അത് വെന്ത് പോകരുത്, ഒരു 1/4 വേവേ ആകാവുള്ളൂ. അപ്പോൾ അതും കൂടെ ഒന്ന് ഇടയ്ക്ക് നോക്കിക്കോണം. കാഷ്നട്ട് ഞാൻ വറുത്തു, അത് മാറ്റുകയാണ്. അടുത്തത് കിസ്മിസ്, നമ്മൾ വറുത്ത് കഴിഞ്ഞു. അത് നമ്മൾ വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റുക. ആ പാനിൽ തന്നെ നമ്മൾ കുറച്ച് നെയ്യും കൂടെ ഒഴിച്ചിട്ട് സവാള വറുത്തെടുക്കണം. അപ്പോൾ അരി ഒരു 1/4 ഭാഗം വേവായിട്ടുണ്ട്. ഇനി നമുക്കിത് വറുക്കണം. സവാള ഇപ്പം നന്നായിട്ട് വഴന്നിട്ടുണ്ട്. ഞാൻ അങ്ങ് ക്രിസ്പിയായിട്ട് വറക്കുന്നില്ല. ഇത് നമുക്ക് വേറെ ഒരു പാത്രത്തിലോട്ട് മാറ്റാം. അടുത്ത നമ്മളിനി ചിക്കൻ ശരിയാക്കാൻ പോവുകയാണ്. ഇപ്പോൾ പാൻ വെച്ചു, ചൂടാക്കാൻ വെച്ചിട്ടുണ്ട്. ഓയിൽ ഒഴിക്കുക. ഓയിൽ ചൂടാകുമ്പോഴത്തേക്ക് സവാള ഇട്ട് കൊടുക്കുക. അല്പം ഉപ്പിട്ട് കൊടുക്കുക. സവാള വഴലാൻ വേണ്ടി. സവാള ഒരുമാതിരിയായി. അപ്പോൾ ഇനിയിപ്പം നമ്മൾ തക്കാളി ഇട്ട് കൊടുക്കുക. അപ്പോൾ സവാള തക്കാളി ഒരുമാതിരി വഴന്ന് വരുന്നു. അപ്പോൾ നമുക്കിനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇടാം.
മുളക് പൊടി, മഞ്ഞൾ പൊടി, മല്ലിപ്പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, ഇതെല്ലാം കൂടെ മിക്സാക്കുക. കുറച്ച് ഉപ്പും കൂടെ നമ്മൾ മാഗ്നേറ്റ് ചെയ്തതിൽ ഉപ്പിട്ടിട്ടുണ്ട്. ഞാൻ സവാള വഴറ്റിയപ്പോഴും ലേശം ഉപ്പിട്ടിട്ടുണ്ട്. അത് അഡ്ജസ്റ്റ് ചെയ്ത് വേണം ഉപ്പിടാൻ. തീ ഞാൻ കുറച്ചിട്ടിരിക്കുകയായിരുന്നു. അല്പം തീ കൂടെ കൂട്ടി ഇനി നമുക്ക് ചിക്കൻ ഇതിലേക്കിടാം. ഞാനിവിടെ ചിക്കൻ വറുത്തിട്ടില്ല. ചിലർ ചിക്കൻ വറുത്താണ് ഇടുന്നത്. ഒത്തിരി ഓയിലാകണ്ടല്ലോ എന്ന് കരുതി ഞാനിവിടെ വറുത്തിട്ടില്ല ചിക്കൻ. അപ്പം നമ്മൾ ചിക്കൻ ഇതിലോട്ടിട്ടു, നന്നായിട്ട് മിക്സ് ചെയ്തു. ഉപ്പൊക്കെ ആവശ്യത്തിനിട്ടു. ഇനി കുറച്ച് പുതിനയില ഞാൻ ഇവിടെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അത് കുറച്ച് ഇതിനകത്തിടുക. അല്പം വെള്ളം ഒഴിക്കുക. വെള്ളം കുറച്ച് ഒഴിച്ചാൽ മതി. പിന്നെ നമുക്ക് തികഞ്ഞില്ല ഒഴിക്കാൻ, കാരണം ഈ ചിക്കനിൽ നിന്ന് വെള്ളം ഇറങ്ങി വരുവേ. അപ്പോൾ കുറച്ച് വെള്ളം ഒഴിക്കുന്നു. അപ്പോൾ ചിക്കന് അടച്ചു വെച്ച് വേവിക്കുകയാണേ. അപ്പോൾ ചിക്കൻ ഞാൻ നോക്കി, അത് വെന്ത് വന്നിട്ടുണ്ട്. അപ്പം ഞാൻ അതിനിടയ്ക്ക് പാത്രം ഒന്ന് മാറ്റിയായിരുന്നേ, ഇത് കുറച്ച് കൂടുതലുള്ളതുകൊണ്ട്. പിന്നെ അപ്പോൾ ഈ സമയം നമ്മൾ ഉപ്പ്, മസാലകൾ എല്ലാം ടേസ്റ്റ് നോക്കിക്കോണം. എന്തിൻ്റെയെങ്കിലും കുറവുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം നമ്മൾ ചേർത്തോണം. അപ്പോൾ ഇത് വെന്തു. ഇനി ഞാൻ തീ ഓഫ് ചെയ്യാൻ പോവാണേ. അപ്പോൾ ഇനി നമുക്കിത് മിക്സ് ചെയ്തിട്ട് ദം ചെയ്യാൻ വെക്കണം. അപ്പോൾ ആദ്യമേ ചെയ്യേണ്ടത് നമ്മൾ അല്പം നെയ്യെടുത്ത് നന്നായിട്ട് അടിഭാഗത്തും സൈഡിലൊക്കെ നന്നായിട്ട് നെയ്യ് തേച്ച് പിടിപ്പിക്കുക. അപ്പം അടിയിൽ ഞാൻ ആദ്യം ചിക്കനും അതിൻ്റെ ഗ്രേവിയും കൂടെ കുറച്ച് അതിൻ്റെ അടിഭാഗത്തോട്ട് ഇടുകയാണ്. ചോറ് അതിന് മുകളിലോട്ടിടുക. ഒരു ലെയർ നമ്മൾ ചിക്കൻ ഇട്ടു, അത് കഴിഞ്ഞ് ചോറ്. ചോറിട്ടു. എന്നിട്ട് നമ്മൾ അതിന് മുകളിലോട്ട് ഞാനിവിടെ ശകലം കുങ്കുമപ്പൂ കലക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇടയ്ക്ക് അതൊരു ലേശം തളിച്ച് കൊടുക്കുക. ഇത് ഓപ്ഷനിലാണ്, വേണമെങ്കിൽ ചേർത്താൽ മതി. എന്നിട്ട് നമ്മൾ ഈ വറുത്ത് വെച്ചിരിക്കുന്ന സവാള ഇങ്ങനെ അവിടെ ഇവിടെയായിട്ട് കുറേശ്ശെ വിതറിയിടുക. കാഷ്യൂ നട്ട്, കിസ്മിസ്, അല്പം നെയ്യ് കൂടെ അവിടെ ഇവിടെ ചെറുതായിട്ട്. ഇതിന് മുകളിലോട്ട് വീണ്ടും നമ്മൾ കുറച്ച് ചോറും കൂടെ ഇടണം. എന്നിട്ട് ഇതിന് മുകളിലോട്ട് വീണ്ടും നമ്മൾ ചിക്കന്, അങ്ങനെ ലെയറായിട്ട് ചിക്കൻ അതിന് മുകളിലോട്ട് വീണ്ടും ഇട്ട് കൊടുക്കുകയാണ്. അപ്പോൾ അതിൻ്റെ മുകളിലോട്ട് വീണ്ടും ചോറിട്ടു. കുങ്കുമപ്പൂ ലേശം ഒഴിച്ചു. അവിടെ ഇവിടെയായിട്ട് ലേശം ഒഴിച്ചാൽ മതിയാവും. കാഷ്നട്ട് കുറച്ചിട്ടു. സവാള, കിസ്മിസ്,
അല്പം നെയ്യ്. അപ്പം ഞാനിതെല്ലാം ലെയറായിട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇതിൻ്റെ മുകളിൽ നോക്ക് കുറച്ച് മല്ലിയിലയും കൂടെ ഞാൻ വിതറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ദം ചെയ്തെടുക്കണം. അതിനാദ്യം ഞാൻ ഈ അലുമിനിയം ഫോയിൽ കൊണ്ട് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുകയാണ്. ആവിയൊന്നും പുറത്ത് പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഈ ദോശ ഒക്കെ നമ്മൾ ചുടുന്ന അയൻ്റെ തവയുണ്ടെങ്കിൽ അതൊന്ന് തീയിലോട്ടൊന്ന് വെച്ചിട്ട് അതിന് മുകളിൽ ഇത് വെച്ചാലും മതി. ഞാനിത് തവയുണ്ടെങ്കിൽ അതിങ്ങനെ ഒന്ന് തീ കൊടുത്തിട്ട് ഒന്ന് തീ കുറച്ചിടുക, ഫ്ലെയിം ലോയിലിടുക. എന്നിട്ട് ഒരു 20 മിനിറ്റ് അതിന് മുകളിൽ ഈ പാത്രം എടുത്ത് വെച്ചിട്ട് ചെയ്താൽ മതി. ഞാനതിന് പകരമായിട്ട് ഇപ്പം ചെയ്യുന്നത് ഈ ഒരു പാത്രം എടുത്ത് ഇതിനകത്ത് കുറച്ച് വെള്ളം ഒഴിച്ചിട്ടുണ്ട്, തീ കൊടുത്തു. എന്നിട്ട് ഞാനിത് അതിന് മുകളിലോട്ട് എടുത്ത് വെക്കുകയാണ്. ഇതിപ്പം തീ ഇനിയും ആ വെള്ളം ഒന്ന് തിളച്ച് കഴിയുമ്പം തീ മാക്സിമം കുറച്ചിടുകയാണ്. ഇതൊരു 20 മിനിറ്റ് ഇങ്ങനെ ദം ചെയ്തെടുക്കണം. അപ്പോഴത്തേക്ക് ബിരിയാണി റെഡിയാകും. അപ്പോൾ ബിരിയാണി ചൂടാക്കി എടുത്തിട്ടുണ്ട്. ഇത് നമ്മൾ ആദ്യം തന്നെ ചെയ്ത് കഴിയുമ്പോൾ ആ ചൂടോട് തന്നെ നമ്മളിങ്ങനെ മിക്സ് ചെയ്യുവാണെങ്കിൽ 20 മിനിറ്റ് ഒന്നും വെക്കേണ്ട ആവശ്യം വരുന്നില്ലേ. ഇതിപ്പോൾ ഇച്ചിരി കഴിഞ്ഞാണ് ഞാൻ വെച്ചത്, അതുകൊണ്ട് ഒരു 20 മിനിറ്റ് ഞാനിത് വെച്ചു. എന്നിട്ട് ഇത് വിളമ്പുമ്പോൾ നമ്മളിങ്ങനെ താഴോട്ടിങ്ങനെ ഇങ്ങനെ എടുക്കുക. അപ്പോൾ എല്ലാം കൂടെ നമുക്ക് മിക്സായിട്ട് കിട്ടും. അങ്ങനെ നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. പപ്പടം, സാലഡ്, അച്ചാർ ഒക്കെ കൂട്ടി കഴിക്കാവുന്നതാണ്. വളരെ പെട്ടെന്ന് ചെയ്തെടുക്കാൻ പറ്റുന്നതാണ്. കാരണം ഞാൻ ആ ചിക്കനൊന്നും ഫ്രൈ ചെയ്തെടുത്തിട്ടില്ല, ആ സമയവും പോകുന്നില്ല. അതുപോലെ എണ്ണ കുറച്ചേ ആവുന്നുള്ളൂ. അസുഖമൊക്കെ ഉള്ളവർക്ക് അത് എണ്ണയാവുന്നില്ല. അപ്പോൾ ഇത് ചെയ്ത് നോക്കുക. എൻ്റെ ഈ വീഡിയോ ഇഷ്ടമാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക.